എല്ലാവർക്കും നമസ്കാരം. സംഗീത അംശമായ ശ്രുതിയെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്താണ് ശ്രുതി? ഒരാൾ ഏത് നാദത്തെ ആധാരമാക്കി പാടുന്നുവോ അതാണ് അയാളുടെ ശ്രുതി. അതായത് ഒരാൾ അയാളുടെ ശബ്ദത്തിന്റെ പ്രത്യേകതയ്ക്കനുസരിച്ച് ഉയർത്തിയും താഴ്ത്തിയും മധ്യഭാഗത്തുമൊക്കെ അനായാസേന പാടാൻ കഴിയുന്ന അടിസ്ഥാന നാദമാണ് ശ്രുതി. ഏത് നാദത്തെ അടിസ്ഥാനമാക്കി പാടുന്നുവോ അതിനെ ആധാര ഷഡ്ജം എന്ന് പറയുന്നു. മെയിൽ വോയിസിനും ഫീമെയിൽ വോയിസിനും ഓരോരോ ശ്രുതികൾ ഉണ്ട്. മെയിൽ വോയിസിന്റെ ശ്രുതി 1, 1.5, 2, 2. ഫീമെയിൽ വോയിസിന്റെ ശ്രുതി, അതായത് അനായാസേന പാടാൻ കഴിയുന്ന ശ്രുതി 4, 5, 5.5, 6, 6.5. ഇതുവരെ പാടാൻ സാധിക്കും. എനിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ശ്രുതി ബോക്സ്, തമ്പുരു, ഹാർമോണിയം ഇവയെല്ലാമാണ്. തമ്പുരും ഹാർമോണിയവും വളരെ അപൂർവമായി ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ കോമൺ ആയിട്ട് ഉപയോഗിച്ചു വരുന്നത്, ശ്രുതിക്കായി ഉപയോഗിച്ചു വരുന്നത് ശ്രുതി ബോക്സാണ്. ഇത് തമ്പുരു ശ്രുതി ബോക്സും ഉണ്ട്, ഹാർമോണിയം ശ്രുതി ബോക്സും ഉണ്ട്. ഇത് ഒരു ഇലക്ട്രോണിക് ശ്രുതി ബോക്സാണ്. ഇത് ഞാൻ ഓൺ ചെയ്തു. ഇതിന്റെ മെയിൻ ശ്രുതി പറയുകയാണ്. സപ്തസ്വരങ്ങൾ എങ്ങനെ ശ്രുതി ചേർത്ത് പാടാം എന്ന് നോക്കാം. ഞാൻ പാടാൻ പോകുന്നത് 6 ശ്രുതിക്കാണ്. പാടി നോക്കാം. 5 പാടാം. ഇപ്പോൾ ഒരു വ്യക്തി നമ്മളോട് ഒരു പാട്ട് പാടാൻ പറയുകയാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ ശ്രുതി ബോക്സ് ഒന്നും ഇല്ല. അപ്പൊ നമ്മൾ എങ്ങനെ ആ പാട്ട് പാടും എന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ പാടാൻ പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ശ്രുതി നമ്മൾ തന്നെ കണ്ടെത്തണം. അതായത് നമ്മൾ ആ പാടാൻ പോകുന്ന പാട്ട് അതിന്റെ മുകളിലെ ഹൈ പിച്ച് പാടി നോക്കണം. നമുക്കത് ആപ്റ്റ് ആയിട്ടുള്ള ശ്രുതിയാണോ, നമുക്ക് അത്രയും പൊക്കി പാടാൻ കഴിയുമോ എന്ന് ആദ്യം നമ്മൾ തന്നെ ഒരു ബോധ്യം വരുത്തണം. എന്നിട്ട് വേണം പാടി തുടങ്ങാൻ. പെട്ടെന്ന് ചാടി കയറി പാടാൻ നിന്നാൽ ചിലപ്പോൾ നമ്മുടെ പിച്ച് അത്രയും ഹൈ പിച്ചിൽ എത്തിയെന്ന് വരില്ല, ചിലപ്പോൾ താഴ്ന്നു പോകും. മന്ത്രസ്ഥായിലാകുമ്പോൾ നമ്മുടെ സ്വരം താഴ്ത്തെത്താൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമുക്ക് ആപ്റ്റ് ആയിട്ടുള്ള ശ്രുതി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ട് വേണം പാടി തുടങ്ങാൻ. ഇപ്പൊ ഞാനൊരു പാട്ട് പറയാം. അങ്ങനെ പാടി. അപ്പൊ
അപ്പം എനിക്ക് എനിക്ക് ആപ്റ്റായിട്ടുള്ള പിച്ചിനാണ് ഞാൻ പാടിയത്. ഇത്തിരി കൂടെ പിച്ച് കൂട്ടിയാൽ ചിലപ്പോൾ എനിക്കത് പാടാൻ മുകളിൽ പാടാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും ഒരു പോയിന്റ് പിച്ച് താഴ്ത്തിപ്പാടും. നേരത്തെ ഞാൻ പാടിയ മഞ്ഞണി പൂനിലാവ് നമുക്കൊന്ന് ശ്രുതി വെച്ച് പാടി നോക്കാം. ഞാനത് 1.5 ശ്രുതിക്കാണ് പാടാൻ പോകുന്നത്. മഞ്ഞണി പൂനിലാവ് പേരാറ്റൻ കടവിങ്കൽ മഞ്ഞളര ചുവച്ചു. ഇങ്ങനെ പാടുമ്പോൾ ആ ശ്രുതി അല്പം താഴ്ത്തി താഴ്ത്തിയപ്പോൾ അതിന്റെ ആ ഒരു സുഖം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ നമുക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു പിച്ച് നമ്മൾ തന്നെ തിരഞ്ഞെടുത്തിട്ട് വേണം പാടി തുടങ്ങുവാൻ.